പടിഞ്ഞാറൻ ഡൽഹിയിലെ 3 നില കെട്ടിടത്തിലുണ്ടായ വൻ തീപിടുത്തത്തിൽ നിരവധി പേർ മരിച്ചു. 20 പേരുടെ മൃതദേഹം ഇതുവരെ കണ്ടെടുത്തതായി ഡൽഹി പോലീസ് അധികൃതർ അറിയിച്ചു. 30-ലധികം പേർക്ക് പൊള്ളലേറ്റ് പരിക്കേറ്റതായാണ് വിവരം. പടിഞ്ഞാറൻ ഡൽഹിയിലെ മുൻക മെട്രോ സ്റ്റേഷന് സമീപമുള്ള വാണിജ്യ കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. 70ഓളം പേരെ കെട്ടിടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. വൈകിട്ട് 5 മണിയോടെയാണ് തീപിടുത്തം സംബന്ധിച്ച് ആദ്യ വിവരം ലഭിച്ചതെന്നാണ് അഗ്നിശമന സേനാംഗങ്ങൾ പറയുന്നത്. ANI ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇതുവരെ തീ പൂർണ്ണമായി നിയന്ത്രിക്കാനായിട്ടില്ല. ഇതുവരെ 20 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി അഗ്നിശമന സേന ഉദ്യോഗസ്ഥർ അറിയിച്ചു. 2ാം നില കെട്ടിടത്തിൽ നിന്നാണ് 16 പേരുടെ മൃതദേഹം കണ്ടെത്തിയത്. 3ാം നിലയിൽ പരിശോധന തുടരുകയാണെന്ന് പോലീസ് പറഞ്ഞു. മരണസംഖ്യ ഇനിയും ഉയരാമെന്നാണ് റിപ്പോർട്ടുകൾ. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. വൈകിട്ടാണ് തീപിടുത്തം ഉണ്ടായിട്ടുണ്ടെങ്കിലും അപകടം സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നിരുന്നില്ല. ഇനിയും ആളുകൾ അതിനകത്ത് കുടുങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.